ഇതുണ്ടോ ഇവിടുത്തെ ആൾക്കാരെ കണ്ടോ? ഇവിടുത്തെ ഒരു ഫയർ ഡാൻസ് നടക്കും കേട്ടോ. മോളി കുന്നിലും തറയിലും എല്ലാം നിറച്ച ആൾക്കാരെ കണ്ടോ? ഇഷ്ടപ്പെട്ടോ? ഭയങ്കര വണ്ടി ഓടിപ്പോട്ടോ, ഭയങ്കര വണ്ടി ഓടിപ്പോ. ഹലോ ഗൈസ്, നമ്മൾ ചാനലിനകത്ത് അങ്ങനെ ട്രാവൽ വീഡിയോസ് ഒന്നും അധികം ഇടാറില്ല. അപ്പൊ ഇന്ന് ഞങ്ങൾ ഇവിടെ അടുത്തുള്ള ഒരു കാർണിവലിന് പോവാണ്. കാർണിവൽ എന്നല്ല, ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് നൈറ്റ് എന്ന് പറയും, ഓട്ടം നൈറ്റ് എന്ന് പറയും. അപ്പൊ ഇവിടെ ഒരുപാട് ഫയർ വർക്ക്സ് പരിപാടിയൊക്കെ ഉണ്ട്, നല്ല രസമുള്ള പരിപാടിയാണ്. അപ്പൊ അവളും ഒരുങ്ങി ഞങ്ങളും ഒരുങ്ങി ഇങ്ങനെ പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്തെന്നുണ്ടോ ഇവിടുത്തെ ലീഡ്സിലെ സുന്ദരി. അപ്പൊ ഞങ്ങള് ഇങ്ങനെ പോകാൻ റെഡിയായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഒരു ചെറിയ റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇതുപോലെ എന്റർടൈൻമെന്റ് ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഒന്നും മിസ് ആക്കിക്കാൻ പറ്റത്തില്ല, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അത്യാവശ്യം തണുപ്പുള്ള കാലാവസ്ഥയുണ്ട്. ഞാൻ അകത്തൊരു ബനിയൻ, അതിന്റെ പുറത്തൊരു ഷർട്ട്, അതിന്റെ പുറത്തൊരു ജാക്കറ്റും ഒക്കെ ഇട്ട് ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത്. അപ്പം എന്തായാലും രാത്രി മൊത്തം ഒരു 4-4.5 മണിക്കൂറുണ്ട്. അതിനെ ചുരുക്കി ഞാൻ ഒരു 10 മിനിറ്റാക്കി നിങ്ങളെ കാണിച്ചു തരാം. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പാർട്ടുകൾ മാത്രം എടുത്തിട്ട് നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഞങ്ങളുടെ കൂടെ വാ ഗൈസ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ലീഡ്സിലെ ഓട്ടം ഫെസ്റ്റിവൽ അല്ല, ഓട്ടം ലൈറ്റ്സ് കാണാൻ വന്നിട്ടുണ്ട്. ഇപ്പൊ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നുണ്ട്, ഇവിടെ DJ പാർട്ടി നടക്കുന്നുണ്ട്. ബാക്കിൽ ആ സ്റ്റേജ് കണ്ടോ? ആ സ്റ്റേജ് നടക്കുന്നതെല്ലാം DJ പാർട്ടി ഉണ്ട്, ഫയർ ഡാൻസ് ഉണ്ട്, ഇതുപോലെ തിളക്കമുള്ള ആളുകൾ നിന്ന് ഡാൻസ് കളിക്കുന്ന പരിപാടികളുണ്ട്, ഒരുപാട് സ്റ്റാളുകളുണ്ട്. അപ്പൊ ഇന്നത്തെ ഈ നൈറ്റ് ലൈഫ് മൊത്തത്തിൽ നിങ്ങളെ കൊണ്ട് കാണിക്കാന്നാണ് വിചാരിക്കുന്നത്. ഈ വീഡിയോ ഇടയ്ക്ക് നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. ക്യാൻഡി ഷോപ്പാണ്, ഇവിടെ നമുക്ക് കുറെ സാധനങ്ങൾ മേടിക്കാനുണ്ട്. നല്ല സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാകും കേട്ടോ. ഇവിടെ ഒരുപാട് പരിപാടികൾ നടന്നുകൊണ്ടിരിക്കും, അപ്പൊ അതിന്റെ സൗണ്ടിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവും. എന്നാലും ഒരുപാട് ഡിഫറെന്റ് മുട്ടകൾ കണ്ടോ. ഇത് നമ്മുടെ നാട്ടിലെ പേട പോലത്തെ സാധനം തോന്നുന്നല്ലേ? പിന്നെ എന്താണ് സ്പഡ്ജോ? ഫഡ്ജ്. എന്തോ ബ്രിട്ടീഷ് മെയ്ഡ് എന്നൊക്കെ എഴുതിയേക്കുന്നത്. അപ്പൊ എന്താ അറിയത്തില്ല, നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം അങ്ങ് ദൂരെ കാണുന്ന നിങ്ങൾക്ക് കാണാൻ മനസ്സിലാവും, ഇവിടെ ഫൺ സോണും പരിപാടിയൊക്കെ ഉണ്ട്. അപ്പൊ അതുപോലെ എന്താ പറയുക, അഡ്വഞ്ചർ ഒക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അവിടെ അവിടെ പോകാൻ പറ്റും. അപ്പൊ നമ്മള് ഓരോ സൈഡായിട്ട് നമുക്ക് കണ്ടുകൊണ്ട് പോവാം. ഇതുണ്ടോ ഇവിടുത്തെ ആൾക്കാരെ കണ്ടോ? അകത്തെല്ലാം ലൈറ്റ് ഒക്കെ ഇട്ടിട്ട് മറ്റേ ഭയങ്കര ഹൈറ്റ് ഉള്ള ആളുകൾ. എന്നല്ലേ ഫ്രണ്ട് കാണിച്ചോ? നല്ല രസമുണ്ടല്ലേ? എനിക്കൊരു ഫോട്ടോ എടുത്തു പോയി. നീയും പോയി നിൽക്ക്, നമുക്ക് ഫോട്ടോ എടുക്കാം. Just surrender because you feel a feeling taking over. It's fire, it's freedom, it's flooding open. It's a preacher in the pulpit. ചെല്ലടി നാണോ? ചുമ്മാ പോയിട്ട് പിന്നെന്താ? ഇതുണ്ട്, ഇതിപ്പോഴത്തെ ഒരു ഫയർ ഡാൻസ് നടക്കും കേട്ടോ. അടിപൊളി രസമാണ് കാണാൻ. ആയുധം വെച്ചുള്ള കളിയാ പോയി. ഇതിപ്പോ കണ്ടില്ലേ, നല്ല രസമുണ്ടല്ലേ? ലൈവായിട്ടാ പാട്ട് പാടുന്നത്, അതാണ് എന്റെ ഹൈലൈറ്റ്. ആ ലൈവായിട്ട് ഫ്രണ്ട് ഒരാളൊന്നും പാട്ട് പാടുന്നുണ്ട്. എക്സ്പീരിയൻസ് ആണ്. എങ്ങനെ ഉണ്ടായിരുന്നു? നല്ല രസമുണ്ടല്ലേ? ശരിക്കും പറഞ്ഞാല് ഈ 11-13 പൗണ്ടിന് വർത്തുണ്ടോന്ന് ചോദിച്ചാല് പക്ഷെ കൊള്ളാം ഇല്ലേ? നല്ല രസമുണ്ട്.
നല്ല രസമാണ് ഈ ആ കറക്കി കളിക്കുന്ന സാധനം കണ്ടു എന്ത് രസമല്ലേ. അതായത് അവർ ലാസ്റ്റ് ഈ പ്രോഗ്രാം അവർ ലാസ്റ്റ് ഈ ഒരു സെഷൻ അവർ വൈൻഡപ്പ് ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനമൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് കറക്കി പൂത്തിരിയാ അതവര് എന്ത് രസമായിട്ട് അവരത് കറക്കുന്നത് നല്ല രസം. പിന്നെ അത് മാത്രമല്ല മറ്റേ കുട പോലത്തെ ഒരു സാധനം കൊണ്ടുവന്ന് കറക്കൊക്കെ ചെയ്തിട്ട് നല്ല രസമുണ്ടായിരുന്നു. നല്ല എൻജോയബിൾ മൊമെന്റ് ആയിരുന്നു. ഇതിന്റെ അവസാനത്തെ ഗ്രാൻഡ് ഫിനാലെയാണ് ഇവിടുത്തെ മെയിൻ പരിപാടി. നേരത്തെ അത് ആകാശത്ത് നിറച്ച് പടക്കമായിരിക്കും. അപ്പൊ അതെല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മെയിൻ ആയിട്ട് വന്നത്. ആൾക്കാരെ കണ്ടോ ഗൈസ്, നിറച്ച ആളെന്ന് പറയുള്ളൂ, നിറച്ച ആള്. അതായത് ഈ ഒരു എന്തോ കേട്ടില്ല നന്നായിരിക്കും. അപ്പൊ ഇത് നിറച്ചാണെന്ന് ഇതൊരു വലിയ പാർക്ക്. ആ പാർക്ക് നിറച്ച ആൾക്കാരാണ്. എന്തായാലും കൊള്ളാം, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇതുണ്ട് അവിടെ മോളി കുന്നിലും കറയിലും എല്ലാം നിറച്ച ആൾക്കാരാണോ. ഇതിന് കൊള്ളാം, നല്ല അടിപൊളി പരിപാടി ഉണ്ടാവും വിചാരിക്കുന്നു. അതെ, അപ്പൊ ഇവിടെ ആൾക്കാരെ സ്പ്ലിറ്റ് ചെയ്തിട്ട് മറ്റേ ഹെയ് പറയിപ്പിക്കുന്ന പരിപാടിയാ. രണ്ട് സൈഡിലേക്ക് സ്പ്ലിറ്റ് ചെയ്തിട്ട് അവര് ഹെയ് പറയിപ്പിക്കുന്ന പുള്ളിക്കാരി പോവാ. അപ്പൊ പുള്ളിക്കാരി പോവല്ലേ, അപ്പൊ അവിടെ ഉണ്ടല്ലോ. ഇതുണ്ട് അടിപൊളി ഒരു പുള്ളിക്കാരിയാ. നമുക്ക് കുറച്ച് നേരത്തെ ഫോട്ടോ എടുക്കണം പറഞ്ഞു. ചെല്ല് ധൈര്യമായിട്ട് ചെല്ല് ക്യാൻ വി ടേക്ക് എ പിക്ചർ ടുഗദർന്ന് ചോദിക്കും. ചെല്ല് ഈ പുള്ളിക്കാരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കണം പറഞ്ഞിട്ട് ഇവിടെ കുറെ നേരമായിട്ട് ചോദിക്കും. അപ്പൊ എന്തായാലും പിന്നെന്താ ഇടയ്ക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് കുറെ ആൾക്കാർ ഇതിന്റെ ഇടയ്ക്കൊക്കെ വരും. എന്നിട്ട് ഇവര് പിള്ളേരുമായിട്ട് ഇന്ററാക്ട് ചെയ്യുകയും അവരുടെ ഫോട്ടോ ഒക്കെ എടുക്കുകയും ചെയ്യും കേട്ടോ. നല്ല രസം. പിള്ളേരുമായിട്ടൊക്കെ വരുന്നവർക്ക് നിനക്കും പോയി എടുക്കാമല്ലോ. ചെല്ല് ധൈര്യമായിട്ട് അല്ലേ. ഒന്ന് കുറച്ചു നേരമായിട്ട് പരാജയം നേരിട്ടോണ്ടിരിക്കുകയാണ്. ആറ്റുന്നോട്ടിരുന്ന് ഇപ്പുറത്തെ സൈഡിൽ വന്നു. ഇപ്പൊ പുള്ളിക്കാരി അങ്ങോട്ട് തിരിഞ്ഞു. രണ്ടിലൊന്നും അറിഞ്ഞിട്ടേ ഉള്ളു. സാഡാണോ അങ്ങനെ അവസാനം സംഭവിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. താങ്ക് യു സോ മച്ച്. ഓ സമാധാനമായോ? ഫോട്ടോ കാണിച്ച്. ഗുഡ് ഫോട്ടോ കേട്ടോ, ഗുഡ് ഫോട്ടോ. സന്തോഷമായോ? ലിബി ഇതുണ്ടോ അവിടെ ഭയങ്കര ഡ്രമ്മേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നമുക്ക് പോയി കാണാം. നമ്മളീ പോക്കിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടപ്പോ. അതായത് എല്ലാം കൂടെ നമുക്ക് പലയിടത്തും പല സ്ഥലങ്ങളിലും പല പരിപാടികളാണ്. ഞാൻ കാണിച്ചുതരാം കേട്ടോ. നല്ല രസമാണ്, നല്ല രസമുണ്ട്. ഒട്ടുന്നൊന്നും നമ്മുടെ നാട്ടിൽ അത്ര നമ്മുടെ ബാൻഡ് പോലത്തിൽ അത്ര ഒന്നും വരത്തില്ലെങ്കിൽ ഡ്രസ്സൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ശരിക്കും പറഞ്ഞില്ലേ നമ്മുടെ നാട്ടിലെ ബാൻഡ് മേളക്കാർ ഇങ്ങനത്തെ ഡ്രസ്സ് കളർ എല്ലാം കഴിയുമ്പോഴേ മുഖത്തും എല്ലാം മെയിൻ അടിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. അവരുടെ മുഖത്തെ പെയിന്റ് ഞാൻ കാണിച്ചു തരാം. കണ്ണിന്റെ ഇടയ്ക്ക് വരച്ചേക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഓടിയോടെ പോവോ. കണ്ണ് ചുമ്മാതെ എങ്ങനെ ഇങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ. എന്തല്ലേ നോക്കി ഒരാള് മാത്രമേ ഇറങ്ങുന്നുള്ളൂ, ഓടുന്നുള്ളൂ. ബാക്കി എല്ലാരും ഇറങ്ങാൻ നിൽക്കും. നമ്മളിനി നേരെ എങ്ങോട്ടാ പോകാൻ പോകുന്നത്? റൈഡ് കാണാൻ കുറെ വെറൈറ്റി റൈഡ് കാണാൻ പോവാട്ടോ. റൈഡ് കയറാൻ പോവാണ്. അഫ്രൈഡ് ആണോ? ഓക്കെ, എന്ത് പറ്റും? എന്താ പ്രശ്നം? ഏതാ സേഫ് അല്ലാത്ത? നിനക്ക് ഒരു ഓപ്ഷൻ തരാം. നിനക്ക് രണ്ട് സാധനം ഉണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് കുഞ്ഞിക്ക് കയറാം. ഒരു കരച്ചിൽ എന്റെ വയറല്ല. ഇനി അടുത്ത കരയാൻ ഞാനില്ല. ഞാൻ രണ്ടെണ്ണത്തിൽ കയറുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിന് കുഞ്ഞിക്ക് എന്നെ ഇവിടെ കയറാം. ഓപനും ഞാൻ സ്നേഹപൂർവ്വം ഓപ്ഷൻ റിഫ്യൂസ് ചെയ്യുന്നു. ഓപന് ഓടുന്നത് കണ്ടോ? ചുമ്മാ വാടാ പോവാ. അതവിടെ നടന്നുകൊണ്ടിരിക്കുക പയ്യെ. ഇതുണ്ട് ഇവിടെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇവിടെ ഒരു കാർണിവൽ പോലെയാണ്. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള സാധനങ്ങളുണ്ട്. അതേപോലെ സ്കേറ്റിങ്ങിനുള്ള സാധനങ്ങളുണ്ട്.
പിന്നെ അതുപോലെ മറ്റേ ബോൾ ഇട്ട് കെടുക്കുന്ന ആ സാധനമാണ് ശരിക്കും സ്കാം അല്ലേ? ഈ ബോൾ ഇട്ട് മറ്റേ പാവ എടുക്കുന്ന സാധനം. ഇതുപോലത്തെ ഗെയിമുകളില്ലേടി, കമ്മാൻഡ് വിൻ, ഇത് കളിച്ച് മേടിക്കുന്ന പാവകളാ. ഡാർട്സ് എറിഞ്ഞ് മേടിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. അങ്ങനെ നമ്മുടെ ജോഷോ കുട്ടനെ കാറിനകത്ത് കയറ്റി വിടുവാണ്. ഹായ് പറ, ഹായ് ടാറ്റ പറ. കാർ ഓടിക്കുന്ന ഇറക്കില്ല, രണ്ടിലൊന്നും അറിഞ്ഞിട്ടേ ഉള്ളു നിന്ന്. ഇല്ല, ഇഷ്ടപ്പെട്ടോ? ഭയങ്കര വണ്ടി ഓടിപ്പോട്ടോ, ഭയങ്കര വണ്ടി ഓടിപ്പോ. കഴിഞ്ഞു മതിയായില്ലെന്ന് തോന്നുന്നു. അങ്ങനെ അതിഭയാനകമായ വണ്ടി ഓടിക്കുന്ന ശേഷം ഇഷ്ടപ്പെട്ടു. ജെഫിനകത്ത് കയറി പോയിട്ടാണ് എന്താകും അവസ്ഥ, ഇറങ്ങി വരുമ്പോ നോക്കാം. എന്നെ ചെറിയൊക്കെ വേറെ കാര്യമുണ്ട്, ഹാർട്ടിന് പ്രശ്നമുള്ളവര് കയറരുത്. എന്റെ നെഞ്ചിനകത്തൊക്കെ ഇങ്ങനെ എന്റെ ഹാർട്ട് ഇങ്ങനെ സ്ക്വിഷായിട്ട് നിൽക്കുന്നുണ്ട്. ഓരോ തവണ റൗണ്ട് അടിക്കുമ്പോഴും ഹാർട്ട് ഇങ്ങനെ ആയിട്ട് നിൽക്കും. നിങ്ങൾ സാധനം മേടിച്ച് ടേസ്റ്റ് നോക്കണേ, കൊള്ളോ? ഗുഡല്ലേ? റോണി ചേട്ടാ, സോഫി ഒരു ടാറ്റ പറ. ടാറ്റ വേണ്ട.